ബാലനഗർ ഐ ടിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പാർട്ടിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ക്രാങ്ക് ഷാഫ്റ്റിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇതിനുള്ള മുമ്പുള്ള പാർട്സിലെല്ലാം ഇതിന് മുമ്പുള്ള കാര്യങ്ങളെല്ലാം സിലിണ്ടർ ബ്ലോക്ക്, ഹെഡ്, പിസ്റ്റൺ റിങ്സ് ഇതെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തു. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ക്രാങ്ക് ഷാഫ്റ്റിനെ പറ്റിയാണ് മെയിനായിട്ട്. അപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ എൻജിൻ ഡിസ്മാൻഡിൽ ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ടാവും. പിസ്റ്റണിൽ ഡെവലപ്പ് ചെയ്യുന്ന, അതായത് എയർ ഫ്യൂൽ മിക്സ്ചർ പിസ്റ്റൻ്റെ മുകളിൽ കമ്പസ്റ്റൻ ചേമ്പറിൽ കത്തി ആ ഫോഴ്സ് പിസ്റ്റണ് കൊടുക്കുകയും പിസ്റ്റൺ ആ ഫോഴ്സ് ഗഡ്ജിയോൺ പിന്നിലൂടെ കണക്റ്റിംഗ് റോഡ് വഴി ക്രാങ്ക് ഷാഫ്റ്റിലേക്ക് കൊടുക്കുകയും ചെയ്യുന്നു. ഈ ക്രാങ്ക് ഷാഫ്റ്റിൽ നിന്നാണ് ഈ പവർ ഫ്ലൈ വീലിലൂടെ ട്രാൻസ്മിഷനിൽ ഗിയർ ബോക്സിൽ വന്ന് അവിടെ നിന്ന് ആക്സിലിലൂടെ വീലിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ ക്രാങ്ക് ഷാഫ്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒന്നിലധികം സിലിണ്ടേഴ്സ് ഉള്ള എൻജിൻ എടുത്തു കഴിഞ്ഞാലും ഒരു സിലിണ്ടറുള്ള എൻജിൻ എടുത്താലും ഇവിടെയൊക്കെ ഉണ്ടാകുന്ന പവർ കംപ്ലീറ്റ് വരുന്നത് ഈ ഒരൊറ്റ ക്രാങ്ക് ഷാഫ്റ്റിലാണ്. അപ്പോൾ അത്രയും പവർ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന പവറിനെ താങ്ങാൻ കഴിവുള്ള ഒന്നായിരിക്കണം ഈ ക്രാങ്ക് ഷാഫ്റ്റ്. ഇനി ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഫങ്ഷൻ നമുക്ക് ഒരു സിംഗിൾ വേർഡിൽ അല്ലെങ്കിൽ ഒരു സിംഗിൾ സെൻറ്റൻസിൽ പറഞ്ഞാൽ മുകളിലുള്ള പിസ്റ്റൻ്റെ റെസിപ്രോക്കേറ്റിംഗ് മോഷനെ റോട്ടറി മോഷനാക്കി മാറ്റുന്ന ഘടകമാണ് ക്രാങ്ക് ഷാഫ്റ്റ്. അതേപോലെ തന്നെ മുകളിലുള്ള പവർ ആൻഡ് ടോർക്കിനെ ഫ്ലൈ വീലിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇനി ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ പാർട്സ് എടുത്താൽ മെയിനായിട്ട് 5 പാർട്സാണുള്ളത്. ഈ 5 പാർട്സും എല്ലാവരും നിർബന്ധമായിട്ട് ഓർത്തിരിക്കണം. 5 പാർട്സിനും അതിൻ്റേതായ ഇമ്പോർട്ടൻറ്റ് ഫങ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ആൾ മെയിൻ ജേർണൽസ് ആണ്. മെയിൻ ജേർണൽസ് എന്ന് പറയുന്ന പോയിന്റിലാണ് നമ്മുടെ ക്രാങ്ക് ഷാഫ്റ്റ് നമ്മുടെ ക്രാങ്ക് കേസിൽ സപ്പോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പ്രത്യേകം ഓർക്കുക, മെയിൻ ജേർണൽസിലാണ് ക്രാങ്ക് ഷാഫ്റ്റ് എൻജിൻ്റെ ക്രാങ്ക് കേസിൽ സപ്പോർട്ട് ചെയ്ത് വെക്കുക. അത് സപ്പോർട്ട് ചെയ്ത് വെക്കുമ്പോൾ ഈ ക്രാങ്ക് ഷാഫ്റ്റ് വെക്കുന്ന ആ മെയിൻ ജേർണൽസ് സീറ്റിംഗ് ആയിട്ടുള്ള പോർഷൻസിൽ ബെയറിങ് യൂസ് ചെയ്തിട്ടുണ്ടാവും. അത് എന്ത് ടൈപ്പ് ബാബറ്റ് ബെയറിംഗ് ആണെന്ന് നമ്മൾ മുമ്പ് പറഞ്ഞു. അപ്പോൾ ഈ ബെയറിങ്ങിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇനി പറയും. അപ്പോൾ ഈ ബെയറിംഗ് യൂസ് ചെയ്ത് ഈ ക്രാങ്ക് ഷാഫ്റ്റിനെ നമ്മുടെ ക്രാങ്ക് കേസിൽ സപ്പോർട്ട് ചെയ്ത് വെക്കുന്നതും ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ കറങ്ങുന്ന ആക്സിസ് ഉണ്ടാവുന്നതും ഈ മെയിൻ ജേർണൽസ് വഴിയാണ്. അപ്പോൾ പിക്ചറിൽ നിങ്ങൾക്ക് മെയിൻ ജേർണൽസ് കാണാൻ പറ്റും. ഇനി മെയിൻ ജേർണൽസിൻ്റെ എണ്ണം എടുത്താൽ അത് നമ്മുടെ എൻജിനിലുള്ള എത്ര സിലിണ്ടർ ഉണ്ടോ അതിനേലും ഒന്ന് കൂടുതലോ കുറവോ ആയിരിക്കും. എപ്പോഴും മെയിൻ ജേർണൽസിൻ്റെ എണ്ണം എത്ര സിലിണ്ടർ ഉണ്ടോ അതിനേലും ഒന്ന് കൂടുതലോ അല്ലെങ്കിൽ ഒന്ന് കുറവോ ആയിരിക്കും. ഇനി രണ്ടാമത്തെ ആളാണ് ക്രാങ്ക് പിൻ. ഈ ക്രാങ്ക് പിന്നിലേക്കാണ് നമ്മുടെ പിസ്റ്റണിൻ്റെ കണക്റ്റിംഗ് റോഡ് കണക്ട് ചെയ്യുന്നത്. അതായത് കണക്റ്റിംഗ് റോഡിൻ്റെ ബിഗ് എൻഡ്, ഈ കണക്റ്റിംഗ് റോഡിൻ്റെ സ്മോൾ എൻഡ് പിസ്റ്റണിലേക്കും ബിഗ് എൻഡ് ക്രാങ്ക് ഷാഫ്റ്റിലുള്ള ക്രാങ്ക് പിന്നിലേക്കുമാണ് കണക്ട് ചെയ്യുക. അപ്പോൾ ഈ ക്രാങ്ക് പിന്നിലേക്ക് കണക്ട് ചെയ്യുന്ന അവിടെയും നമ്മൾ ബെയറിങ് യൂസ് ചെയ്യുന്നുണ്ട്. ബിഗ് എൻഡ് ബെയറിംഗ് എന്ന് വിളിക്കും. ആ ബെയറിങ്ങിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. ഇനി അടുത്ത ആൾ ക്രാങ്ക് വെബാണ്. ക്രാങ്ക് വെബ് എന്ന് പറയുന്നത് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ മെയിൻ ജേർണലും ക്രാങ്ക് പിന്നും തമ്മിൽ കണക്ട് ചെയ്യുന്ന ആ ഒരു പോർഷനെയാണ് നമ്മൾ ക്രാങ്ക് വെബ് എന്ന് വിളിക്കുക. ഞങ്ങൾക്ക് ഫിഗറിൽ കാണാൻ പറ്റും. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ മെയിൻ ജേർണലും ക്രാങ്ക് പിന്നും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഭാഗമാണ് ക്രാങ്ക് വെബ്. ഇനി ഈ ക്രാങ്ക് വെബിന് ക്രാങ്ക് ഷാഫ്റ്റിൽ ഡെവലപ്പ് ചെയ്യുന്ന ബെൻഡിങ് ആൻഡ് ട്വിസ്റ്റിംഗ് ഫോഴ്സുകളെ താങ്ങാനുള്ള കഴിവ് എപ്പോഴും ഉണ്ടാവണം. കാരണം അത്രയും സ്ട്രോങ് ആയിരിക്കണം. അല്ലെങ്കിൽ ഇവിടെ ക്രാങ്ക് ഷാഫ്റ്റ് ബെൻഡ് ആവാനോ അല്ലെങ്കിൽ ട്വിസ്റ്റായി പോകാനോ ചാൻസ് ഉണ്ട്. ഇനി വളരെ അടുത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിൻ്റാണ് നിങ്ങളുടെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ മെയിൻ ജേർണൽസിൻ്റെ ആക്സിസ്. അതായത് ക്രാങ്ക് ഷാഫ്റ്റിനെ നമ്മുടെ ക്രാങ്ക് കേസിൽ സപ്പോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മെയിൻ ജേർണൽസിൻ്റെ ആക്സിസും ക്രാങ്ക് പിന്നിൻ്റെ ആക്സിസും തമ്മിലുള്ള ഒരു ഡിസ്റ്റൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഡിസ്റ്റൻസിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ക്രാങ്ക് ത്രോ. എക്സാമിന് ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. ക്രാങ്ക് ഷാഫ്റ്റ് മെയിൻ ജേർണൽ ആക്സിസും ക്രാങ്ക് പിൻ ആക്സിസും തമ്മിലുള്ള ഡിസ്റ്റൻസിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ക്രാങ്ക് ത്രോ. ഈ ക്രാങ്ക് ത്രോ എപ്പോഴും നമ്മുടെ സ്ട്രോക്ക് ലെങ്ത്തിൻ്റെ, അതായത് പിസ്റ്റൺ മൂവ് ചെയ്യുന്ന ആ ഡിസ്റ്റൻസ്, അതിനെയാണ് നമ്മൾ സ്ട്രോക്ക് ലെങ്ത് എന്ന് വിളിക്കുക. ടി ഡി സിയിൽ നിന്ന് ബി ഡി സിയിലേക്ക് മൂവ് ചെയ്യുന്ന ആ സ്ട്രോക്ക് ലെങ്ത്തിൻ്റെ പകുതിയായിരിക്കും എപ്പോഴും. എക്സാമിന് ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സ്ട്രോക്ക് ലെങ്ത്തിൻ്റെ ഹാഫ് ആയിരിക്കും ക്രാങ്ക് ത്രോ എന്ന് ഓർത്തിരിക്കുക. ഇനി നമ്മുടെ ഇതേപോലെ തന്നെ ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ മെയിൻ ജേർണലിലൂടെ ഹോൾസ്, അതായത് ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ പോകാനായിട്ട് കണക്റ്റിംഗ് റോഡിൻ്റെ ബിഗ് എൻഡ്
കണക്ട് ചെയ്യുന്ന മെയിൻ ജേണൽസ് അല്ലെങ്കിൽ ക്രാങ്ക് പിൻ എന്നിവയൊക്കെ വഴി ഹോൾസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി നമ്മളെ ബിഗ് എൻഡ് കണക്ട് ചെയ്യുന്ന ക്രാങ്ക് പിന്നിൻ്റെ അവിടെ നിങ്ങൾക്ക് അഴിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഹോള് കാണാൻ പറ്റും. അതായത് ഒരു ഡ്രിൽഡ് ഹോളാണ്. ക്രാങ്ക് പിന്നിലൂടെ ആ ഹോള് ക്രാങ്ക് വെബിലൂടെ ഇറങ്ങി ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ മെയിൻ ജേണലിലേക്ക് വരും. അതായത് ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ പിസ്റ്റൻ്റെ സിലിണ്ടറിൽ നിന്ന് ഓയിൽ റിങ് സ്ക്രാപ്പ് ചെയ്ത് ഗഡ്ജിയോൺ പിന്നിലൂടെ ഇറങ്ങി കണക്റ്റിംഗ് റോഡിൻ്റെ അകത്തേക്കൂടെ വന്ന് ക്രാങ്ക് പിന്നിൽ വരും. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ക്രാങ്ക് പിന്നിൽ വരും. ക്രാങ്ക് പിന്നിൽ നിന്ന് ക്രാങ്ക് വെബിലൂടെ മെയിൻ ജേണലിലേക്ക് പോകും. അപ്പോൾ ആ ഫ്ലോ ചെയ്യുന്ന പാസേജ് നിങ്ങൾക്ക് ഇവിടെ ഫിഗറിൽ കാണാൻ പറ്റും. പ്രത്യേകം ഒന്ന് ഓർത്ത് വെക്കുക. ഡ്രിൽഡ് ഹോൾസ് എപ്പോഴും ക്രാങ്ക് ഷാഫ്റ്റിൽ ഉണ്ടാവും ലൂബ്രിക്കേഷന് വേണ്ടിയിട്ട്. ഇനി ഈ മെയിൻ ബെയറിങ്, അതായത് ക്രാങ്ക് പിന്ന് കണക്ട് ചെയ്യുന്ന, അതായത് കണക്റ്റിംഗ് റോഡ് കണക്ട് ചെയ്യുന്ന ക്രാങ്ക് പിന്നിൻ്റെ അവിടെയും അതേപോലെ മെയിൻ ജേണൽ സപ്പോർട്ട് ചെയ്യുന്ന അവിടെയും ബെയറിംഗ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആ ബെയറിങ്സിനെല്ലാം ലൂബ്രിക്കേറ്റ് ചെയ്യുന്ന ഇതിലേ വരുന്ന ഓയിലായിരിക്കും. ഇനി ക്രാങ്ക് ഷാഫ്റ്റ് എടുത്താൽ ക്രാങ്ക് ഷാഫ്റ്റിന് 2 എൻഡ് ഉണ്ട് എപ്പോഴും. ഈ 2 എൻഡിൽ ഫ്രണ്ട് എൻഡ് എന്ന് പറയുന്ന ഭാഗം, അതായത് മുൻവശത്തെ ഫ്രണ്ട് എൻഡ് എപ്പോഴും നമ്മുടെ ഡ്രൈവ് ചെയ്യേണ്ട കുറേ കമ്പോണൻസ് ഉണ്ട്. ക്രാങ്ക് ഷാഫ്റ്റിൽ നിന്ന് ഡ്രൈവ് എടുക്കുന്ന, അതായത് എഞ്ചിൻ്റെ ഡ്രൈവ് എടുക്കുന്ന പല സംഭവങ്ങളുണ്ട്. ക്യാം ഷാഫ്റ്റ് അല്ലെങ്കിൽ ഫാൻ, പുള്ളികൾ, കംപ്രസർ, ഇതിനെല്ലാം ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡാമ്പർ പുള്ളിയാണ് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ, ഒരു ഡാമ്പർ പുള്ളി ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഫ്രണ്ട് എൻഡിൽ കണക്ട് ചെയ്തിട്ടുണ്ടാവും. ഇനി ഇതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ റിയർ എൻഡ്, മറ്റേ എൻഡ് എന്ന് പറയുന്നത് ഫ്ലൈ വീലിലേക്കായിരിക്കും കണക്ട് ചെയ്യുക. ഈ ഫ്ലൈ വീലിൽ നിന്നാണ് നമ്മുടെ ഡ്രൈവ് ട്രാൻസ്മിഷനിലൂടെ നമ്മുടെ വീലിലേക്ക് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ പ്രത്യേകം ഓർക്കുക, ക്രാങ്ക് ഷാഫ്റ്റിന് 2 എൻഡ് ഉണ്ട്, ഫ്രണ്ട് എൻഡും റിയർ എൻഡും. ഫ്രണ്ട് എൻഡ് എന്തിനെല്ലാം എൻജിൻ ഡ്രൈവ് ചെയ്യുന്നോ അതിലേക്കുള്ള ഡ്രൈവ് പോകുന്നത് ഫ്രണ്ട് എൻഡിൽ നിന്നും. റിയർ എൻഡിൽ ഫ്ലൈ വീലിലൂടെ ട്രാൻസ്മിഷനിലേക്ക് പോയി അവിടെ നിന്ന് വീലിലേക്ക് നമുക്ക് ഡ്രൈവ് കിട്ടും. ഇനി ക്രാങ്ക് ഷാഫ്റ്റിൽ നമുക്കറിയാം, കണക്റ്റിംഗ് റോഡ് താഴത്തേക്കും മുകളിലേക്കും മൂവ് ചെയ്യുന്ന ഒരു മോഷനെ റോട്ടറി മോഷൻ ആക്കി മാറ്റും, ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ റോട്ടറി മോഷൻ ആക്കി മാറ്റും. അപ്പോൾ ഈ ഫോഴ്സസ് എല്ലാം ക്രാങ്ക് ഷാഫ്റ്റിൽ ആക്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ക്രാങ്ക് ഷാഫ്റ്റിന് ബെൻഡ് ആവാനുള്ള ഒരു ടെൻഡൻസിറ്റി കാണിക്കും. അപ്പോൾ ഈ സെൻട്രിഫ്യൂഗൽ ഫോഴ്സസ് കാരണമുള്ള ബെൻഡ് ആവാനുള്ള ഈ ടെൻഡൻസിറ്റി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ക്രാങ്ക് ഷാഫ്റ്റുകളിൽ കൗണ്ടർ വെയ്റ്റ്സ് നിങ്ങൾക്ക് കാണാം. അതായത് നിങ്ങളുടെ ക്രാങ്ക് വെബിനോട് ചേർന്ന് ഇൻ്റഗ്രലായിട്ട് കൗണ്ടർ വെയ്റ്റ്സ് കാണാം. അതല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ക്രാങ്ക് പിന്നിന് ഓപ്പോസിറ്റായിട്ട് ബോൾട്ട് ചെയ്ത് കൗണ്ടർ വെയ്റ്റ്സ് കാണാം. അതായത് കൗണ്ടർ വെയ്റ്റ്സ് 2 രീതിയിൽ വരാം. ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ ക്രാങ്ക് വെബിൻ്റെ കൂടെ ഇൻ്റഗ്രൽ പാർട്ടായിട്ട് വരാം, അല്ലെങ്കിൽ ഒരു സെപ്പറേറ്റ് പീസ്. ആ പീസ് പക്ഷേ അറ്റാച്ച് ചെയ്യുന്നത് എപ്പോഴും ക്രാങ്ക് പിന്നിന് ഓപ്പോസിറ്റ് ആയിട്ടായിരിക്കും. അപ്പോൾ ഈ വെയിറ്റ് എന്തിനാണെന്ന് വെച്ചാൽ പിസ്റ്റണിൽ ആക്ട് ചെയ്യുന്ന സെൻട്രിഫ്യൂഗൽ ഫോഴ്സസ് അല്ലെങ്കിൽ ട്വിസ്റ്റിംഗ് ബെൻഡിങ് ഫോഴ്സസ് ഒക്കെ വഴി ഈ ക്രാങ്ക് ഷാഫ്റ്റ് ബെൻഡായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഫ്ലൈ വീല്, അതായത് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഒരു എൻഡ് കണക്ട് ചെയ്തിരിക്കുന്ന ഫ്ലൈ വീല് ഉണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയൽ കാസ്റ്റ് അയൺ ആണ്. ഇനി ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ അൾട്ടിമേറ്റ് സ്ട്രെങ്ത്ത് എപ്പോഴും, അതായത് ബെൻഡ് ആവാതെ പിടിച്ച് നിൽക്കാനുള്ള അൾട്ടിമേറ്റ് ടെൻസൈൽ സ്ട്രെങ്ത്ത് ഏകദേശം ഒരു 600 മെഗാ പാസ്കൽ ആയിരിക്കും, അല്ലെങ്കിൽ 6000 ബാർ എന്നും വിളിക്കാം. ഇനി നമ്മളെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻ ക്രാങ്ക് ഷാഫ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയലാണ്. ഇനി ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ മെറ്റീരിയൽ എക്സാമിന് സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. 2 ടൈപ്പ് മെറ്റീരിയലാണുള്ളത്. ഒന്നില്ലെങ്കിൽ അലോയ് സ്റ്റീൽ, അല്ലെങ്കിൽ കാസ്റ്റ് അയൺ. പക്ഷേ ഒരു 90% എൻജിനിലും അലോയ് സ്റ്റീലിൽ ഉണ്ടാക്കുന്ന ക്രാങ്ക് ഷാഫ്റ്റാണ് യൂസ് ചെയ്യുക. പക്ഷെ വളരെ റെയർ കേസിൽ കാസ്റ്റ് അയൺ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അലോയ് സ്റ്റീലിൽ ഉണ്ടാക്കുന്നതാണെങ്കിൽ അതിൽ അലോയ് ചെയ്യുന്ന സ്റ്റീലിൻ്റെ കൂടെ മിക്സ് ചെയ്യുന്ന മറ്റ് എലമെൻറ്റ്സ് എന്ന് പറയുന്നത് നിക്കൽ, ക്രോമിയം, വനേഡിയം, മോൾബിഡിനം, ഇങ്ങനെയുള്ള എലമെൻറ്റ്സ് ആണ്. അതായത് സ്റ്റീലിൻ്റെ പ്രോപ്പർട്ടീസ്, മെക്കാനിക്കൽ പ്രോപ്പർട്ടീസ് വ്യത്യാസം വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ആഡ് ചെയ്യുന്ന. ഇനി കാസ്റ്റ് അയൺ ആണ് എടുക്കുന്നതെങ്കിൽ കറക്റ്റ് നെയിം ഗ്രാഫൈറ്റ്, അതായത് സ്പിറോഡിക്കൽ ഗ്രാഫൈറ്റ് കാസ്റ്റ് അയൺ എന്നാണ്. ഈ കാസ്റ്റ് അയണിൽ അലോയ് ചെയ്യുന്ന എലമെൻറ്റ്സ് എന്ന് പറയുന്നത് സിലിക്കൺ, മാംഗനീസ്, കാർബൺ, നിക്കൽ, ക്രോമിയം, കോപ്പർ ആൻഡ് ഫോസ്ഫറസ് ആണ്. ഇനി ക്രാങ്ക് ഷാഫ്റ്റ് ഈ രണ്ട് മെറ്റീരിയലാണെന്ന് ഞാൻ പറഞ്ഞു. ഇനി ആദ്യത്തെ സ്റ്റീലിൽ, അലോയ് സ്റ്റീലിലാണ് ഈ ക്രാങ്ക് ഷാഫ്റ്റ് ഉണ്ടാക്കുന്നതെങ്കിൽ അതെപ്പോഴും ഡ്രോപ്പ് ഫോർജിങ് എന്ന് പറയുന്ന ഒരു മെത്തേഡിലായിരിക്കും. ഓർത്തിരിക്കുക, അലോയ് സ്റ്റീലിലാണെങ്കിൽ അതുണ്ടാക്കുന്ന
മെത്തേഡ് ഡ്രോപ്പ് ഫോർജിങ് മെത്തേഡാണ്. ഈ ഡ്രോപ്പ് ഫോർജിങ് മെത്തേഡ് മറ്റൊരു ആൾക്കും കൂടി യൂസ് ചെയ്യുന്നുണ്ട് നമ്മുടെ കണക്റ്റിംഗ് റോഡിന്. ഇനി കാസ്റ്റ് അയൺ ആണെങ്കിൽ അത് ഷെൽ മോൾഡ് കാസ്റ്റിംഗ് മെത്തേഡായിരിക്കും. ഓർത്തിരിക്കുക, കാസ്റ്റ് അയൺ ആണെങ്കിൽ അത് ഷെൽ മോൾഡ് കാസ്റ്റിംഗ് മെത്തേഡായിരിക്കും. ഇനി നമ്മുടെ ഇതുപോലെ ഈ പ്രോസസ്സ് വഴി ഉണ്ടാക്കുന്ന ക്രാങ്ക് ഷാഫ്റ്റ് പിന്നീട് ഹീറ്റ് ട്രീറ്റ്മെൻറ്റിലേക്ക് പോകും. ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം, അതിൻ്റെ മെക്കാനിക്കൽ പ്രോപ്പർട്ടീസിൻ്റെ വ്യത്യാസം വരുത്താൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. കാൽക്കുലേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഹീറ്റ് ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ നമ്മുടെ ഡ്രോപ്പ് ഫോർജിങ് വഴി ഉണ്ടാക്കിയെടുക്കുന്ന അലോയ് സ്റ്റീലൊക്കെ ആണെങ്കിൽ അത് സർഫസ് ഹാർഡൻ ചെയ്യും. അതായത് അതിൻ്റെ സർഫസ് കുറച്ചും കൂടി കട്ടി കൂട്ടാൻ വേണ്ടിയിട്ട്. ആ സർഫസ് ഹാർഡൻ ചെയ്യുന്നത് നൈട്രൈഡിങ്, കാർബറൈസിങ്, ക്രോമിയം പ്ലേറ്റിംഗ് അല്ലെങ്കിൽ ഇൻഡക്ഷൻ ഹാർഡനിങ് ഇങ്ങനെയുള്ള മെത്തേഡ് വഴിയിട്ടാണ്. അപ്പോൾ ഇതിനെപ്പറ്റിയെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർത്തിരിക്കുക, മെറ്റീരിയൽ 2 ടൈപ്പ് മെറ്റീരിയൽ, ഒന്നില്ലെങ്കിൽ അലോയ് സ്റ്റീൽ അല്ലെങ്കിൽ കാസ്റ്റ് അയൺ. അലോയ് സ്റ്റീൽ ആണെങ്കിൽ ഉണ്ടാക്കുന്ന മെത്തേഡ് ഡ്രോപ്പ് ഫോർജിങ്, കാസ്റ്റ് അയൺ ആണെങ്കിൽ ഉണ്ടാക്കുന്ന മെത്തേഡ് ഷെൽ മോൾഡ് കാസ്റ്റിംഗ്. ഇനി നമ്മുടെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഫ്രണ്ട് എൻഡ് ഞാൻ പറഞ്ഞു കണക്ട് ചെയ്തിരിക്കുന്നത് ഒരു പുള്ളിയിലേക്കാണ്. ആ പുള്ളിയാണ് നമുക്ക് വേണ്ട എൻജിൻ ഡ്രൈവ് ചെയ്യേണ്ട എല്ലാ അഡീഷണൽ ഫീച്ചേഴ്സ്. അതായത് നമ്മുടെ ക്യാം ഷാഫ്റ്റിനെ ഡ്രൈവ് ചെയ്യണം, അതേപോലെ മറ്റ് AC-യുടെ കംപ്രസർ, ഓയിൽ പമ്പുകൾ, ഫാൻ, ഇതിനെല്ലാം റേഡിയേറ്റർ ഫാൻ, ഇതിനെല്ലാം വർക്ക് ചെയ്യണം. അപ്പോൾ ഇതിനൊക്കെ വർക്ക് ചെയ്യാനുള്ള ഡ്രൈവ് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് എടുക്കുക. ആ എടുക്കുന്ന ഭാഗത്തെ, അതായത് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഫ്രണ്ടിൽ അത് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പാർട്ടുണ്ട്. അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് വൈബ്രേഷൻ ഡാമ്പർ കം പുള്ളി. അതായത് അവിടെ ഉണ്ടാകുന്ന വൈബ്രേഷൻ, അതായത് ക്രാങ്ക് ഷാഫ്റ്റ് ഉണ്ടാകുന്ന വൈബ്രേഷൻസിനെ റിസോൾവ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് ഒരു വൈബ്രേഷൻ ഡാമ്പർ കം പുള്ളിയാണ് അവിടെ വരിക. അപ്പോൾ ഈ വൈബ്രേഷൻ ഡാമ്പർ കം പുള്ളിയുടെ കൺസ്ട്രക്ഷൻ നിങ്ങൾക്ക് ഇവിടെ ഫിഗറിൽ കാണാൻ പറ്റും. അതിലൊരു ഫ്ലൈ വീൽ ഉണ്ടാവും, ഒപ്പം ഒരു ഡാമ്പർ, വൈബ്രേഷൻ ഡാമ്പറും ഉണ്ടാവും, ഒപ്പം ഒരു പുള്ളിയും ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ അവിടുത്തെ വൈബ്രേഷൻസിനെ ക്യാൻസൽ ചെയ്ത് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഡ്രൈവിനെ മറ്റ് പാർട്സിലേക്ക് കൊടുക്കുക. അതിന് മറ്റൊരു പേരും കൂടി പറയും, ഹാർമോണിക് ബാലൻസർ. അപ്പോൾ എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിൽ ഓർത്തിരിക്കേണ്ടത്, ഫ്രണ്ടിൽ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വൈബ്രേഷൻ ഡാമ്പർ കം ക്രാങ്ക് ഷാഫ്റ്റ് പുള്ളിയാണ്. അതാണ് എൻജിൻ്റെ അതർ ഓക്സിലറി കമ്പോണൻസിനെ ഡ്രൈവ് ചെയ്യുന്നത്. വീലല്ല, മറ്റ് ഓക്സിലറി കമ്പോണൻസിനെ ഡ്രൈവ് ചെയ്യുക. ഇനി എന്തിനാണ് വൈബ്രേഷൻ ഡാമ്പർ എന്ന് പറഞ്ഞാൽ, അതാണ് അവിടെയുള്ള ട്വിസ്റ്റിംഗ് ഫോഴ്സുകളെ, ടോർഷണൽ വൈബ്രേഷൻസിനെ എല്ലാത്തിനെയും ക്യാൻസൽ ചെയ്ത് കളയുന്നത്. ഇനി റിയർ എൻഡ് കണക്ട് ചെയ്തിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു ഫ്ലൈ വീലിലേക്കാണ്. ഫ്ലൈ വീലിൽ നിന്ന് ക്ലച്ചിലൂടെ ട്രാൻസ്മിഷൻ വഴി വീലിലേക്ക് ഡ്രൈവ് കിട്ടും. ഇനി നമ്മൾ പോകുന്നത് ഇതിൻ്റെ ബെയറിങ്ങിലേക്കാണ്, അതായത് ക്രാങ്ക് ഷാഫ്റ്റ് ബെയറിങ്ങുകളാണ്. ക്രാങ്ക് ഷാഫ്റ്റ് ബെയറിംഗ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഞാൻ പറഞ്ഞു ക്രാങ്ക് ഷാഫ്റ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ക്രാങ്ക് ഷാഫ്റ്റ് ജേണലിൻ്റെ അവിടെയും ബെയറിംഗ് വരും. ക്രാങ്ക് പിന്നിലേക്ക് കണക്റ്റിംഗ് റോഡിനെ കണക്ട് ചെയ്യുമ്പോൾ അവിടെയും ബെയറിംഗ് വരും. ഇവിടെ യൂസ് ചെയ്യുന്ന ബെയറിങ്ങുകൾ നമ്മൾ കോമൺലി വിളിക്കുന്നതാണ് ക്രാങ്ക് ഷാഫ്റ്റ് ബെയറിങ്സ്. ഈ ക്രാങ്ക് ഷാഫ്റ്റ് ബെയറിംഗ് എപ്പോഴും 2 ഹാഫ്സ് ആയിരിക്കും. അതായത് ഒരു സർക്കുലർ ഷേപ്പിനെ 2ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് 2 ഹാഫ്സ്. അങ്ങനെ 2 ഹാഫ് ബെയറിങ്സ് ആയിരിക്കും. ഈ 2 ഹാഫ് ബെയറിങ്സിന് ഓയിൽ പോകാനായിട്ടുള്ള ഓയിൽ ഗ്രൂ അതിൻ്റെ നടുക്കുണ്ടാവും. അതേപോലെ ഓയിൽ ഫീഡ് ചെയ്ത് താഴത്തേക്ക് ഇറങ്ങിപ്പോകുന്ന ഒരു ഹോൾ അതിൻ്റെ സെൻറ്ററിലുണ്ടാവും. അതേപോലെ അതിൻ്റെ എൻഡിൽ ലോക്ക് ചെയ്ത് വെക്കാനുള്ള ലോക്കിംഗ് ലിപ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി ചില ബെയറിങ്ങുകളുടെ സെൻറ്ററിൽ ഡവൽ പിന്ന് നിങ്ങൾക്ക്, അതായത് അത് അലൈൻ ചെയ്ത് കറക്റ്റ് അലൈനായിട്ട് ഈ നിങ്ങളുടെ കണക്റ്റിംഗ് റോഡിൻ്റെ 2 ഹാഫ്സിൽ അലൈൻ ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഡവൽ പിൻസൊക്കെ കാണാൻ പറ്റും. അപ്പോൾ എപ്പോഴും ഇത് ഓർത്തിരിക്കുക, ഇത് 2 ഹാഫ്സാണ്. ഇതിൻ്റെ ഫങ്ഷൻസ് ഞാനിവിടെ പറഞ്ഞു. ഇനി ഇതല്ലാതെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ എൻഡുകളിൽ, അതായത് നമ്മുടെ ക്രാങ്ക് കേസിൽ കണക്ട് ചെയ്യുന്ന 2 എൻഡ് ഉണ്ട്, മെയിനായിട്ടുള്ള 2 എൻഡുകൾ, ഫ്രണ്ട് എൻഡും ബാക്ക് എൻഡും. അവിടെ യൂസ് ചെയ്യുന്ന ബെയറിങ്ങുകൾ നമ്മൾ വിളിക്കുന്ന പേരാണ് ത്രസ്റ്റ് ബെയറിംഗ്. അതായത് ആ ബെയറിങ്ങിന് ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. ലോഡ് എടുക്കുന്നതിനൊപ്പം ക്രാങ്ക് ഷാഫ്റ്റ് റൈറ്റോ ലെഫ്റ്റോ നീങ്ങി പോവാതെ, അതായത് എൻഡ് ലോഡുകളെ ക്യാൻസൽ ചെയ്ത് സൈഡിലേക്ക് തള്ളി പോവാതെ പിടിച്ചു നിർത്താനുള്ള ഒരു കഴിവ് കൂടി വേണം. അതുകൊണ്ടാണ് നമ്മൾ അതിനെ ത്രസ്റ്റ് ബെയറിംഗ് എന്ന് വിളിക്കുക. അതും ഇതുപോലെ 2 ഹാഫ്സ് തന്നെയായിരിക്കും, അല്ലെങ്കിൽ 2 ഷെൽസ് ആയിരിക്കും. അത് ഈ 2 ഷെൽസാന്ന് പറഞ്ഞതുകൊണ്ട് പറയുകയാണ്, ഇതിന് ഷെൽ ബെയറിംഗ് എന്ന് പറയുന്ന ഒരു പേര് കൂടി ഉണ്ട്. ഇതിൽ ടെക്സ്റ്റിൽ കിടക്കുന്നത് ഷെൽ ബെയറിംഗ് എന്നാണ്. അപ്പോൾ ഈ ബെയറിങ്ങുകളുടെ, ഈ ത്രസ്റ്റ് ബെയറിങ്ങുകളുടെ
എൻഡിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ 2 ത്രസ്റ്റ് ഫേസുകൾ കാണാൻ പറ്റും. ഈ ത്രസ്റ്റ് ഫേസ് എന്തിനാണെന്ന് വെച്ചാൽ സൈഡിലേക്കുള്ള റൈറ്റ് ഓർ ലെഫ്റ്റ് ഉണ്ടാകുന്ന എൻഡ് ഫോഴ്സസുകളെ ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി അതേപോലെ തന്നെ ഈ ബെയറിങ്ങുകൾക്ക് തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ മെയിൻ ബെയറിങ്ങുകൾക്കുള്ള പോലെ തന്നെ ഓയിൽ ഗ്രൂവും ഓയിൽ പോകാനുള്ള ഫീഡ് ചെയ്ത് പോകാനുള്ള ഹോളും ഇതെല്ലാം സെയിം തന്നെയായിരിക്കും. പക്ഷെ ആകെയുള്ള ഒരു അഡീഷണൽ ഫീച്ചർ ഇതാണ്, അതിന് രണ്ടിലും 2 ത്രസ്റ്റ് ഫേസസ് ഉണ്ട്. ആ ഫേസസാണ് എൻ ഫോഴ്സുകളെ ക്യാൻസൽ ചെയ്ത് കളയുന്നത്. അപ്പോൾ ഈ ബെയറിങ്ങുകൾ എല്ലാവരും ഷേപ്പ് അതിൽ പറഞ്ഞ ഫീച്ചേഴ്സ് എല്ലാം ഓർത്ത് വെച്ചേക്കുക. ഇനി എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിൽ ബെയറിങ്ങിൻ്റെ മെറ്റീരിയൽ സ്ഥിരമായിട്ട് എക്സാമിന് ചോദിക്കാറുണ്ട്. മെയിൻലി ഏറ്റവും കൂടുതൽ എക്സാമിന് ചോദിക്കുമ്പോൾ നമുക്കതിന് ഒറ്റ വേർഡിൽ പറഞ്ഞാൽ ബാബിറ്റ് മെറ്റലാണ് ബെയറിങ്ങിന് യൂസ് ചെയ്യുക. അപ്പോൾ ബാബിറ്റ് മെറ്റൽ എന്താണെന്ന് വെച്ചാൽ അതൊരു ടിൻ അല്ലെങ്കിൽ ലെഡ് ഇതിലേതെങ്കിലും ബേസ് ചെയ്തിട്ടുള്ള അലോയാണ്. ടിൻ ബേസ് ചെയ്തിട്ടുള്ള അലോയോ അല്ലെങ്കിൽ ലെഡ് ബേസ് ചെയ്തിട്ടുള്ള അലോയാണ്. അപ്പോൾ ഇതിനകത്തേക്ക് അലോയ് ചെയ്യാനായിട്ട് ഇതിലേക്ക് സ്മോൾ എമൗണ്ട് ഓഫ് കോപ്പർ അല്ലെങ്കിൽ ആൻറ്റിമണി ഇങ്ങനെയുള്ള എലമെൻറ്റ്സ് എല്ലാം ആഡ് ചെയ്യും. അപ്പോൾ പ്രത്യേകം ഓർക്കുക, ബാബിറ്റ് മെറ്റലാണ് പണ്ട് യൂസ് ചെയ്യുന്ന ബെയറിംഗ് മെറ്റീരിയൽസ്. ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്, ഇല്ലയെന്നല്ല. പക്ഷേ ഓൾഡർ മുതൽ ഇതുവരെയും യൂസ് ചെയ്യുന്ന ഏറ്റവും കോമൺലി ബെയറിംഗ് മെറ്റീരിയൽ ബാബിറ്റ് മെറ്റലായിരിക്കും. അതൊരു ടിൻ അല്ലെങ്കിൽ ലെഡ് ബേസ് ചെയ്തിട്ടുള്ള അലോയ് ആയിരിക്കും. അലോയ് ചെയ്യുന്നത് കോപ്പർ, ആൻറ്റിമണി ഇവയെല്ലാം യൂസ് ചെയ്തിട്ടാണ്. പക്ഷേ മോഡേൺ എഞ്ചിൻസിലേക്ക് വരുമ്പോൾ ബാബിറ്റ് മെറ്റൽസ് അല്ലാതെ തിൻ സ്റ്റീൽ കൊണ്ടുണ്ടാക്കിയ ഷെൽ ബെയറിങ്ങുകൾ യൂസ് ചെയ്യാറുണ്ട്. തിൻ സ്റ്റീൽ മാത്രമല്ല, ഈ സ്റ്റീലിൻ്റെ കൂടെ ഒരു ലൈനിങ് കൂടി കൊടുക്കുന്നുണ്ട്. ആ ലൈനിങ് പല ടൈപ്പ് ആയിരിക്കും. ചിലപ്പോൾ കോപ്പറും ലെഡും വെച്ചുള്ള ലൈനിങ് ആയിരിക്കാം, അല്ലെങ്കിൽ കോപ്പർ ടിൻ വെച്ചിട്ടുള്ള ലൈനിങ് ആയിരിക്കാം, അല്ലെങ്കിൽ ലെഡ് ബ്രോൺസ് വെച്ചിട്ടുള്ള ലൈനിങ് ആയിരിക്കാം, അല്ലെങ്കിൽ ടിൻ ലെഡ് വെച്ചിട്ടുള്ള ലൈനിങ് ആയിരിക്കാം. അതും അല്ലെങ്കിൽ കാഡ്മിയം അലോയ്സും കോപ്പറും ടിന്നും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ലൈനിങ് ആയിരിക്കാം. അതായത് സ്റ്റീലിൻ്റെ ഷെല്ലിൻ്റെ കൂടെ ലൈനിങ്ങുകളായിട്ട് ഈ പറഞ്ഞ ഏതെങ്കിലും അലോയ് ആയിരിക്കും. അപ്പോൾ ജനറലി നമ്മൾ ഓർത്തിരിക്കേണ്ട 2 കാര്യം, ഒന്നില്ലെങ്കിൽ ബാബിറ്റ് മെറ്റൽ അല്ലെങ്കിൽ സ്റ്റീൽ ഷെല്ലിൽ ഉള്ള ലൈനിങ് ഉള്ള ബെയറിങ്, അല്ലെങ്കിൽ ഏറ്റവും അപൂർവമായിട്ട് വരുന്നൊരു കേസാണ് അലൂമിനിയം അലോയ്സ് വെച്ചിട്ടുള്ള ബെയറിങ്ങുകൾ ഇപ്പോൾ റീസെൻ്റ്ലി ഭയങ്കരമായിട്ട് യൂസ് ചെയ്ത് വരുന്നുണ്ട്. കാരണം ഈ അലൂമിനിയം അലോയ്സിൻ്റെ പ്രത്യേകത അത് ഭയങ്കര വില കൂടുതലായി, ആ ബെയറിങ്ങിന് വില കൂടുതലായ കാരണമായിട്ടാണ് ഇപ്പോൾ അധികം യൂസ് ചെയ്യാത്തത്. പക്ഷേ അതും റീസെൻ്റ്ലി എഞ്ചിനുകളിൽ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിൽ ബാബിറ്റ് മെറ്റൽ എന്ന് ഓർക്കുക, പണ്ട് മുതലുള്ള ബെയറിംഗ് മെറ്റീരിയലാണ്. അല്ലെങ്കിൽ ഇപ്പോൾ വരുന്ന സ്റ്റീൽ ഷെൽസ് യൂസ് ചെയ്യുന്നുണ്ട്, അലോയ് സ്റ്റീൽ ഷെൽസ്. അതും അല്ലെങ്കിൽ ഏറ്റവും മോഡേൺ എഞ്ചിൻസിൽ അലൂമിനിയം അലോയ്സും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബെയറിംഗ് മെറ്റീരിയൽ സ്ഥിരമായിട്ട് എക്സാമിന് ചോദിക്കുന്ന ഒന്നാണ്. ബെയറിംഗ് എന്ന് പറയുമ്പോൾ ഷെൽ ബെയറിംഗ് എന്നാണ് എക്സാമിന് ചോദിക്കാറ് കൂടുതലും. അല്ലെങ്കിൽ ക്രാങ്ക് ഷാഫ്റ്റ് ബെയറിംഗ് ചോദിക്കാം, അല്ലെങ്കിൽ മെയിൻ ബെയറിംഗ് എന്ന് പറയാം, അതല്ലെങ്കിൽ ജേണൽ ബെയറിംഗ് എന്ന് വിളിക്കാം. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു പേരുകളായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിച്ചത് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ബെയറിംഗ് മാത്രമാണ്. അപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ പാർട്സ് ഞാൻ പറഞ്ഞു, പിന്നെ ക്രാങ്ക് ത്രോ എന്താണെന്ന് ഞാൻ പറഞ്ഞു. ക്രാങ്ക് ത്രോ എപ്പോഴും സ്ട്രോക്ക് ലെങ്ത്തിന് ഹാഫ് ആയിരിക്കും. ഇനി ക്രാങ്ക് ഷാഫ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയൽ ഒന്നിലെ അലോയ് സ്റ്റീൽ അല്ലെങ്കിൽ കാസ്റ്റ് അയൺ ആയിരിക്കും. ഇനി ക്രാങ്ക് ഷാഫ്റ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ബെയറിങ്സ് ബാബിറ്റ് മെറ്റലായിരിക്കാം, അല്ലെങ്കിൽ സ്റ്റീൽ ഷെല്ലായിരിക്കാം, അല്ലെങ്കിൽ അലൂമിനിയം അലോയ് ആയിരിക്കാം. അപ്പോൾ ഈ കാര്യങ്ങൾ ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ നമ്മൾ ഈ വീഡിയോയോട് കൂടി എഞ്ചിൻ്റെ അകത്തുള്ള കൺസ്ട്രക്ഷൻ ഡീറ്റെയിൽസിൻ്റെ ഒരു മെയിൻ പോർഷൻസ് കവർ ചെയ്തു. വീഡിയോസ് എല്ലാവരും ഓർഡറിൽ കേൾക്കാൻ ശ്രമിക്കുക. പാർട്ട് 1 പാർട്ട് 2 ആയിട്ട് ഓർഡറിൽ കേൾക്കാൻ ശ്രമിക്കുക. താങ്ക് യു.